പേരെന്താ? അപ്പാസ്. ഇവിടെ വന്നിട്ട് എത്ര നാളായി? 28 കൊല്ലമായി. എവിടെയാണ്? കടയനല്ലൂർ, തമിഴ്നാട്. തമിഴ്നാട്. ഇവിടെയാണോ? എല്ലാവരും ഇവിടെയാണോ? ഇല്ല അല്ല, ആ മാത്രമേ ഇവിടെ. എവിടെയാ താമസിക്കുന്നത്? കുന്നിക്കോട് ശാസ്ത്രീയ സർ. ഇതെന്താ സംഭവം? എന്താ ഇതെന്താ? ഇത് കുന്തിരിക്കാൻ പോയിക്കുന്നതാ. കടകളിൽ 10-200 കട ഉണ്ട്, പോയിക്കുന്നതാ. അതെന്താ അങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം? ഇത് തമിഴ്നാട്ടിലുണ്ടായിരുന്നത്, പിന്നെ ഇങ്ങോട്ട് വന്നു തുടങ്ങി. ഇവിടെ ജോലിക്ക് വേണ്ടി വന്നതാ? ഈ ജോലിക്കാണ് വന്നത്. ഇത് ജോലിയായിട്ട് തന്നെ വന്നതാ? ആ, ഇത് ജോലിയായിട്ട് വന്നതാ. ആദ്യ സമയങ്ങളിലൊക്കെ ഇവിടെ എങ്ങനെയായിരുന്നു നാട്ടില്? ഇവിടെ ഒരു പ്രൊഫഷണലായിരുന്നതാ, ഒരു ഇതുക്കാக വന്നതാ. ഇതെന്തൊക്കെയാ? ഇത് കുന്തിരിക്കാം കടകളിൽ ഒരു ഐശ്വര്യத்துக்காக പോയിക്കുന്നതാ. വന്നത്. എങ്ങനെ ഓരോ ദിവസം ഓരോ കടയിൽ കയറിയിട്ട് എങ്ങനെ ചെയ്യുന്നത്? ഒരു കടയിലും കയറി ഓച്ചു കൊടുത്തിട്ട് അവർക്ക് ഉള്ളത് തരും, മേടിച്ചുകൊണ്ട് പോകും. ചോദിക്കത്തില്ല, ചോദിക്കത്തങ്ങും അല്ലാതെ ഓരോ കടകളിൽ കയറിയിട്ട് തന്നെ പുള്ളി ഇതിനൊക്കെ തന്നെ പുകച്ചും എല്ലാ ഇടവും കയറി തന്നെ പുകച്ചതിന് ശേഷം അവർ കൊടുക്കുന്നത് എന്താണോ അത് മാത്രമേ വാങ്ങിയിട്ട് പോകത്തുള്ളൂ. പുള്ളി ഇന്നത് വേണം അല്ലെങ്കിൽ ഇത്ര രൂപ വേണം എന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അത് നമ്മുടെ കടകളിലല്ല, ഇപ്പം നമ്മുടെ കടയിൽ മാത്രമല്ല, ഏതൊരു കടയിലാണെങ്കിലും ശരി കയറുമ്പോൾ അത് പുകയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലും ആ ഒരു അന്തരീക്ഷമൊക്കെ കയറുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബാണ് വരുന്നത് എല്ലാ കടകളിലും. ഇവിടെ നിന്നല്ല, പുല്ലൂർ തന്നെ ഒരു 10-250 കടകളിലുണ്ട് പുള്ളി തന്നെ വരുന്നത്. എല്ലാ കടകളിലും കയറിയിട്ട് എല്ലാവരും കൊടുക്കുന്ന എത്രയാണെന്ന് വെച്ചാൽ അതിപ്പോൾ 5 രൂപ ആണെങ്കിലും 10 രൂപ ആണെങ്കിലും 50 രൂപ ആണെങ്കിലും എല്ലാവരും മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആദ്യമൊക്കെ സ്റ്റാർട്ടിങ്ങിലൊക്കെ വലിയ താല്പര്യമില്ല നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കൊക്കെ. പിന്നെ മാറിയപ്പോഴത്തേക്ക് അന്തരീക്ഷം മാറി, ആൾക്കാർ മാറിയപ്പോഴത്തേക്ക് എല്ലാവർക്കും ഇഷ്ടമായി, വിളിച്ച് കയറ്റാൻ തുടങ്ങി ആൾക്കാർ അദ്ദേഹത്തെ തന്നെ. ഇതവിടെ നടന്നു പോകുമ്പോൾ തന്നെ നമ്മളൊക്കെ അവർ വിളിച്ച് ആൾക്കാരെ കയറ്റിക്കണം, നമ്മൾ പോയിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. കാരണം ഇവർ തമിഴ്നാട്ടുകാരാണ്, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരല്ല. ഇവർ തമിഴ്നാട്ടിലുള്ള എല്ലാ കടകളിലും ഇപ്പം എല്ലാ നാട്ടിലായാലും ശരി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്ന സമയത്ത് അങ്ങനെ ഈ പുള്ളി ഇതിൻ്റെ ഒരു ഇതായിട്ട് നമ്മുടെ നാട്ടിൽ വന്നതാണ്. പക്ഷെ ആദ്യമൊക്കെ പുള്ളിക്ക് നല്ല നെഗറ്റീവായിരുന്നു. വലിയ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പുള്ളി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ പോകുന്നതോറും നല്ല രീതിയിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി. പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് ആണെങ്കിലും ശരി, കാരണം വെച്ചാൽ എങ്ങും നമ്മുടെ കടകളിലൊക്കെ ഓരോ ജോലികൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇത്ര വേണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതാകുമ്പോൾ പുള്ളിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിനൊക്കെ തട്ട് കാണും. ഇതിനകത്ത് തന്നെ ഇപ്പോൾ 1 രൂപ ഉണ്ട്, 2 രൂപ ഉണ്ട്, 10 രൂപ ഉണ്ട്. ഇപ്പോൾ പുള്ളിക്ക് എന്താണോ നമ്മളിപ്പോൾ കൊടുക്കുന്നത് അതിനൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കാരണം പുള്ളിക്ക് ആവതില്ല, പുള്ളി കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ പുള്ളി ചെയ്യുന്നത്, വിഷയം എടുക്കുന്നില്ലല്ലോ പുള്ളി അതൊരു തൊഴിലായിട്ട് കണ്ടുപിടിച്ച് പുള്ളിക്ക് എന്താണോ ആവശ്യം അത് പുള്ളിക്ക് നമ്മുടെ ആൾക്കാർ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ 50 രൂപ കൊടുക്കും, 10 രൂപ കൊടുക്കും, 20 രൂപ കൊടുക്കും. ഇവിടെ ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ 25 വർഷമായില്ലേ? 28 കൊല്ലമായി പുള്ളി ഈ തൊഴിൽ കൊണ്ടുപോയി. ഞാൻ അവരുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ വന്നിട്ട് 28 കൊല്ലം കൊണ്ട് പുള്ളി ഈ ഒരു വരുമാനം കൊണ്ടാണ് പുള്ളിയുടെ കുടുംബം വളർത്തുന്നത്. വീട്ടിലൊക്കെ പാരൊക്കെ ഉണ്ട്? വീട്ടിലെ പിള്ളേരെല്ലാവരും ഉണ്ട്. ഇത് വെച്ചാണ്. എത്ര പിള്ളേരാ? 2 പിള്ളേരുണ്ട്. 2 പിള്ളേർ. എന്താ പഠിച്ചത് പിള്ളേരൊക്കെ? ഓട്ടോമൊബൈൽ പഠിച്ചത്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണ് ഒരാൾ പഠിച്ചേക്കുന്നത്. കാരണം ഈ ഒരു തൊഴിൽ ഈ കിട്ടുന്ന 5 രൂപ 10 രൂപ 2 രൂപയൊക്കെ കൊണ്ടാണ് പുള്ളി അത് ഒരു കുഞ്ഞിനെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് വരെ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു തൊഴിലിൻ്റെ മഹാത്മ്യമാണ്. വിഷയം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത് തന്നെ. എത്ര? 2 പേരല്ലേ? 2 പേർ. ഒരാൾ എന്താ പഠിച്ചതാ? ഒരാള് മോട്ടോർ മെക്കാനിക്. അത്രയും വലിയ ഈ ഒരു ചെറിയ തൊഴിൽ കൊണ്ട്, ഈ ഒരു ചെറിയ വരുമാനം കൊണ്ട് വീടൊക്കെ സ്വന്തമായിട്ടുണ്ട്. അതാ വീടൊക്കെ സ്വന്തമായിട്ടുണ്ട്. അവരുടെ നമ്മുടെ നാട്ടിൽ വന്ന് ഈ ഒരു തൊഴിൽ കൊണ്ട് വീട് സ്വന്തമായിട്ട് വെച്ച് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് കുടുംബമൊക്കെ നല്ല രീതിയിൽ പോകുന്നില്ലേ? നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഒരു ദിവസം നമുക്ക് എത്ര വരെ വരുമാനം കിട്ടും? ഏകദേശം 600-700 രൂപ 700 വരെ കിട്ടും. ഒരു നേരം രാവിലെ മാത്രം. പിന്നെ വൈകിട്ട് വന്നില്ലേ? വൈകിട്ടില്ല, രാവിലെ മാത്രമേ ഉള്ളൂ. രാവിലെ മാത്രം ഒരു ദിവസം ഈ 600 രൂപ വരുമാനം കൊണ്ട് പുള്ളിയുടെ കാര്യങ്ങളാണ്, കുടുംബത്തിന്റെ കാര്യങ്ങൾ, കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും 100% പോസിറ്റീവ് വൈബ് എന്നല്ല. നമ്മൾ ഒരു ദിവസം നമുക്ക് പുള്ളി വന്നില്ല എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പൊ വന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഇതില്ലെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു കടയില്ലെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുക. എപ്പോഴത്തേക്കും എല്ലാവരും വിചാരിക്കുക പുകയടിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇത് പുകയുണ്ട്, പുകയില്ലെന്നല്ല. പക്ഷെ അതൊരു പോസിറ്റീവ് വൈബായിട്ട് നമ്മുടെ ശരീരത്തിലാണ്, മനസ്സിനാണെങ്കിൽ നമുക്കൊരു കുളിർമയാണ്. അതുകൊണ്ട് നമുക്ക് ജോലി ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണെന്ന് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെയുണ്ട് ഈ നാട്ടിലുള്ള ആളുകളൊക്കെ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, കുഴപ്പമില്ല. എവിടെങ്കിലും ചെന്നിട്ട് എന്തെങ്കിലും വേണ്ട അല്ലെങ്കിൽ ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടില്ല? ഇല്ല, പറഞ്ഞില്ല. പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്? പണ്ട് പറഞ്ഞിട്ട് ഇപ്പം പറയത്തില്ല. പണ്ട് പറയുമായിരുന്നു. എങ്ങനെ? ഫസ്റ്റ് അപ്പൊ നമുക്ക് 2 രൂപ ഉള്ളൂ, 2 രൂപ 3 രൂപ ഉള്ളൂ. അല്ല, അന്ന് ആളുകൾ എന്ത് പറയുമായിരുന്നു? മുതല വേണ്ടാന്ന് പറയും. പിന്നെ അതേപോലെ കുറെ 4-5 മാസം കളിച്ചപ്പോൾ എല്ലാവരും വരാൻ പറ്റും. ഇപ്പൊ ടൗണിൽ എന്തുമാത്രം കടകളിൽ കയറുന്നുണ്ട്? ഇപ്പം 200-250 കട ഉണ്ട്. രാവിലെ എത്ര മണിക്ക് തുടങ്ങും? രാവിലെ
സുബൈ കഴിഞ്ഞോടെ തുടങ്ങും. തുടങ്ങുന്നത് സുബൈ നിസ്കാരം കഴിഞ്ഞ് തുടങ്ങും. പിന്നെ 11 മണിക്ക് തീരും. പിന്നീട് എന്താ പരിപാടി? പിന്നെ പരിപാടി എന്നാ വീട്ടിൽ പോകുന്നത്? വീട്ടിക്ക് വ്യാഴാഴ്ച പോകും. പോയിട്ട് 2 ദിവസം എനിക്ക് പിന്നെ വരും. അപ്പൊ ഇവിടെ ആ ദിവസങ്ങളില്ല? ഇല്ല, അങ്ങനെയുള്ള ദിവസങ്ങൾ വരത്തില്ല. അതാ ഞാൻ പറഞ്ഞു, ചില ദിവസങ്ങളിൽ പുള്ളി വരാത്തപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറുന്നു ചില സമയങ്ങളിലുണ്ട്. കാരണം പുള്ളിക്കും കുടുംബവും ബാക്കിയുള്ള കാര്യങ്ങളില്ല, അദ്ദേഹത്തിന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകണ്ടേ. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളെ ഒരു ഇത് നമുക്ക് കിട്ടില്ല, എനർജി ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടുക. തൃപ്തിയാണോ ലൈഫ്? യഥാർത്ഥത്തിൽ ഇവൻ ഏതാണ്ട് ഒരു 5-6 കൊല്ലക്കാലം കൊണ്ട് പൊല്ലൂരിനകത്ത് കുറെ പൊടി അടിച്ച് കൊതുകുകളെ മാറ്റുന്നുണ്ട്. അല്ലാതെ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നോ യാതൊരു മാറ്റവും ജനങ്ങൾ കിട്ടിയിട്ടില്ല. തമിഴ്നാട്ടിൽ നിന്ന് ആ പുള്ളി ഒരു ജീവിതമാർഗത്തിന് വേണ്ടി ഇങ്ങനെ വരുന്നു, അത് മറ്റുള്ളവർക്ക് ഒരു ഉപകാരമാവുന്നു. ഇപ്പം പുകയ്ക്കുന്ന സാമ്പ്രാണിയൊക്കെ ഇടുവാന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ചെയ്യണമെങ്കിൽ അതിന് മെനക്കെട്ട് രാവിലെ എണ്ണിച്ച് ഒരുപാട് ബുദ്ധിമുട്ടണം. അപ്പൊ അയാൾക്കൊരു പ്രയോജനമുണ്ട്, നമുക്കൊരു പ്രയോജനമുണ്ട്. രാവിലെ സാമ്പ്രാണിയൊക്കെ കടയിൽ വന്ന് ഇടുവാന്നുണ്ടെങ്കിൽ അതൊരു ഐശ്വര്യവും. അയാളൊന്നും നമ്മളെ വേറെ ഒന്നും ചോദിക്കുന്നത്, നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്നത് അയാൾ ചിലവാക്കുന്നതിന്റെ ഇത് നമ്മുടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, അത്രേ ഉള്ളൂ. പിന്നെ വേറെ അയാളുടെ ജീവിത മാർഗങ്ങൾ എങ്ങനെ 10 കടയിൽ കയറി ഇറങ്ങുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവും. പല വണ്ടിക്കാരും ഇത് എൻ്റെ 10-15 വർഷം കൊണ്ടേ ഉണ്ട്. 10-15 വർഷം കൊണ്ട് ഒരുപാട് നാൾ കൊണ്ടേ പുള്ളി ഉണ്ട് പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാം ഒരുപാട് കടകളിലെല്ലാം പോകുന്നുണ്ട്, വണ്ടിക്കാർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. വണ്ടിയിൽ സാമ്പ്രാണി രാവിലെ ഓരോ വണ്ടിക്കാർ രാവിലെ ഇറങ്ങുമ്പോൾ വണ്ടിക്കാർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ജീവിത മാർഗങ്ങൾ അയാൾ ചെയ്യുന്നു, നമുക്കത് പ്രയോജനമുണ്ട്. ഇങ്ങനെ പോകുന്നു, ഐശ്വര്യമുണ്ട്. നമ്മുടെ നാട്ടുകാർ ചെയ്യുന്നില്ല, അവരിങ്ങനെ റിസ്ക് എടുത്തുള്ള പണികൾ അവർക്ക് ചെയ്യാൻ വലിയ പാടാ. അതാണ് ഇതിനകത്തുള്ളത്. അവർ ജോലി ചെയ്തത് നമ്മളൊന്നും പറയുന്നില്ല. അവർക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വലിയ പാടായിട്ട് അവർക്ക് തോന്നുന്നതുകൊണ്ട് പുള്ളിക്കും നല്ലൊരു വരുമാനം, നിത്യ വരുമാനം ഉണ്ട്, നല്ല വരുമാനമുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം നാട്ടിലൊക്കെ പോകുന്നത്.